തള്ളു വണ്ടി എത്തിയല്ലോ. ആ വീട്ടിൽ നിന്ന് വന്നല്ലേ, എന്തെങ്കിലും കൊണ്ടുവന്നുണ്ടോ കഴിക്കാൻ? ഫുഡ് മാത്രല്ല, കാര്യമായിട്ട് വേറൊന്നുകൂടി ഉണ്ട്. ആ ഉച്ചമയക്കത്തെ ഒരു ബിരിയാണി കഴിക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. ലെഗ് പീസ് എനിക്ക് വേണേ. ഏ അതൊന്നും പറ്റില്ല, ആ കാര്യത്തിൽ നോ കോംപ്രമൈസ്. കാരം ബോർഡ് ഒന്ന് മാറ്റി വെക്ക്. ആ അതൊക്കെ എടുക്കാം, ഫുഡ് കഴിക്കാനല്ലേ. ഇതിനേക്കാൾ അടിപൊളി സാധനം. നീ എന്താ പറഞ്ഞ എന്റെ തറവാട്ടിലെ ഓജോ ബോർഡ് പറഞ്ഞപ്പോ ഞാൻ തള്ളിയതാണെന്നോ? കാണടാ, ഇത് ശരിക്കുള്ള ഓജോ ബോർഡാണോ? ഇതാണ് ഓജോ ബോർഡ്. ചെറുപ്പത്തിൽ എന്റെ മുത്തശ്ശി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് മോക്ഷം കിട്ടാത്ത ആത്മാക്കളെ വിളിച്ചു വരുത്തി പൂജ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പ്രാവശ്യം പോയപ്പോ തട്ടുമുറങ്ങൾ ചെയ്തപ്പോ കിട്ടിയ സാധനം. അല്ലടാ, അപ്പൊ ശരിക്കും ആത്മാക്കൾ വരുമോ? ആ വരും. ഒന്ന് പോയടാ, നീ ഓരോ ഉടായ്പ പരിപാടിയും കൊണ്ട് വരും. നീ നിനക്ക് ധൈര്യം ഉണ്ടോ ട്രൈ ചെയ്ത് നോക്കാൻ? ആ നോക്കാം, ഇന്ന് നിന്റെ ഉടായ്പ പൊളിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ആ തുടങ്ങല്ലേ. ഈ നമ്പേഴ്സിന്റെ വരി ഉണ്ടോ? ഇതിലൊന്നി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവസാനം വരെ ചെയ്യാതെ നിർത്താൻ പാടില്ല. അപ്പൊ നിർത്തിയാൽ എന്താ സംഭവിക്കുക? എന്ത് സംഭവിക്കുന്ന എനിക്കറിയില്ല, കാര്യമായിട്ട് എന്തോ സംഭവിക്കും. ചിലപ്പോ ബാധയൊക്കെ കേറും. ബാധ, നീ അത് തുടങ്ങിയത്. എവിടെ ആത്മാ? എവിടെ? ഇതൊന്നും വരാമോ? ഇല്ല, ഞാൻ വെറുതെ പേടിച്ചു. അങ്ങനല്ല, പക്ഷെ നമുക്കൊന്നും ചെയ്തു നോക്കിയാലോ. ആ നോക്ക് നോക്ക്, എനിക്ക് സമാധാനാവട്ടെ. എന്താണ് മച്ചാമാരെ, എന്താണ് മച്ചാമാരെ, നിങ്ങ ആരാണ്? നിങ്ങൾ എന്നെ വിളിച്ച്? കാര്യം പറ. നമുക്ക് റൈഡ് പോണ്ട്. നിങ്ങളിത് എവിടുന്ന? സ്വർഗത്തിൽ നിന്നാണോ? അല്ല മച്ചാനെ, നുമ്മന്നേരകത്തുന്ന്. നരകത്തിലെങ്ങനെയാ റൈഡൊക്കെ പോകാൻ പറ്റുമോ? പിന്നെ അല്ല, അവിടെ പൊളിയാണ് ബ്രോ. അവിടെ എവിടെ റൈഡിനൊക്കെ പോകുന്നത്? അല്ല ബ്രോ, നുമ്മ അവിടെ കാലിന് ഡ്രൈവറാണ്. അതിനവിടെ കാറൊക്കെ ഉണ്ടോ? കാറല്ല ബ്രോ, അവിടെ നമഹീണ്. അതെ മച്ചാനെ, പോത്തിന് പഴയൊരു പുള്ളിങ്ങില്ല, കാലിന് കൃത്യസമയത്ത് എത്താനും പറ്റുന്നില്ല. ഞാൻ വന്നതിന് ശേഷം കാലിന് അതൊരു ആശ്വാസമായത്. എന്നെ ഡ്രൈവറെ സെറ്റാക്കി മച്ചാൻ. അപ്പൊ എങ്ങനെയാണ് നരകത്തിലെത്തിയത്? എന്റെ പൊന്നു മച്ചാൻ, അതൊന്നും പറയണ്ട. തോപ്പുംപടി പാലം ഒരു 70-75 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഡൂഡ് എന്നെ വെട്ടിച്ചോണ്ട് പോയി. അതെനിക്ക് സഹിക്കില്ല. നുമ്മ കൊച്ചിക്കാരാണ്, നുമ്മക്ക് വാശി കൂടുതലാണ്. ഞാൻ അവന്റെ പിന്നാലെ തന്നെ വെച്ചു പിടിച്ചു. ഞാൻ 100-ൽ, ആ ഡൂഡ് 110-ൽ, പിന്നെ ഞാനൊരു 200-ൽ കയറ്റി പിടിച്ചു. എന്നിട്ട്? എന്നിട്ടാ? എന്നിട്ട് എന്താണ് മച്ചാനെ, ഞാൻ ആ വഴി ഒന്നൊരു അപ്പൂപ്പനെ ഇടിച്ചു തീർപ്പിച്ച്. എന്നേക്ക് പടമായിട്ട് 200-ാം ദിവസമാണ്. അയ്യോ കഷ്ടായി. എന്നാ ശരി, ഞാൻ പോണേണ്, വേറെ സീനൊന്നുമില്ല, എന്നാ അവിടെ വെച്ച് കാണാം. ഓക്കെ എന്നാ. ഇതിപ്പോ എവിടേക്കാ പോയേ? പുള്ളി പോയി. ഇതൊക്കെ നടക്കൂല ഇപ്പോ, സത്യല്ലേ? ഞാൻ പറഞ്ഞില്ല എന്നോട് ഇതൊക്കെ നടക്കണ കാര്യാന്ന്? നോക്കാലേ സംഭവം കൊള്ളാം. നീ അടുത്ത് വിളി. എടാ ഇയാളൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ. ചേട്ടോ അതേ എന്താണെങ്കിലും 2 മണിക്കൂർ കഴിഞ്ഞോ. അല്ല ചേട്ടാ, കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനായിരുന്നു. എന്ത് കാര്യമാണെങ്കിലും ആധാർ, പാൻ കാർഡ്, ATM കാർഡ്, റേഷൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, സ്ഥലത്തിന്റെ മുന്നാധാരം, പിന്നാധാരം, ഇനി അതിന്റെ ഇടയിൽ എന്തെങ്കിലും ആധാരം ആണെങ്കിൽ അതുമായിട്ട് വരണോട്ടോ. പിന്നെ സ്ഥലത്തിന്റെ നികുതി അടച്ച റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അതും കൊണ്ടുവരണോട്ടോ. അല്ല, ഞാൻ ഭൂമിയിലത്തെ കാര്യമൊന്നും നോക്കാത്തതാണല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചത്? അല്ല ചേട്ടാ, അപ്പൊ സ്വർഗത്തിൽ എന്താ ചേട്ടന് പണി? സ്വർഗത്തിൽ എനിക്ക് സ്വതാർ, നദാർ, പുതിയ എൻട്രി ചെയ്യല്, ഇതൊക്കെയാണ് പരിപാടി. അതെന്താ ഈ സ്വതാർ? അതായത് ഈ സ്വർഗത്തിൽ കൊണ്ടവർക്ക് സ്വതാർ, നരകത്തിൽ കൊണ്ടവർക്ക് നദാർ. അല്ലേട്ടാ, ചേട്ടൻ എങ്ങനെയാണ് മരിച്ചത്? ഞാൻ മരിച്ചതേ, എനിക്ക് ഓഫീസിൽ വെച്ചിരുന്ന എഞ്ചിൻ വന്നായിരുന്നു. അപ്പൊ ഞാൻ എന്റെ സ്റ്റാഫിനോട് പറഞ്ഞു ഗുളിക വാങ്ങിച്ചു. അപ്പൊ അവൻ പറഞ്ഞു 2 മണിക്കൂർ കഴിഞ്ഞ് വാങ്ങിച്ചു തരാന്ന്. അങ്ങനെ അവൻ വാങ്ങിക്കണേ നോക്കി, ഞാൻ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ എന്റെ കണ്ണൊന്ന് അടഞ്ഞുപോയി. പിന്നെ ഞാൻ കണ്ണൂർ നോക്കുമ്പോ
കാലന്റെ ഓഫീസിൽ ക്യൂ നിൽക്കാം. അയ്യോ അത് സേഡായി. അല്ല എന്നെ കൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലല്ല, എന്നാ ഞാൻ പോയിക്കോട്ടെ. എനിക്ക് കാലന്റെ കൊച്ചിന്റെ പേര് റേഷൻ കടിച്ചേക്കാണ്ട്. എന്നാ ശരി. എന്തത് മരിച്ചു കഴിഞ്ഞാലും ജീവിക്കണമെങ്കിൽ ജോലി എടുക്കണോ? എന്താലേ മരിക്കാനുള്ള മൂഡ് അങ്ങോട്ട് പോയി. ആ അത് തന്നെ. എന്തായാലും നമുക്ക് അടിക്കാം. മനുഷ്യനും എനിക്ക് എടുത്തടാ, എടുക്കടാ കാശ് എടുക്കടാ. ഇല്ലേട്ടാ പൈസ എടുത്തോ എടുത്തോ. ഏ ഇല്ലാന്നോ? എടുക്കട കാശ് ചേട്ടാ. പേണ്ടോ? പേ നിന്റെ തന്തക്ക്. ദേ വിളച്ചിലെടുത്താണല്ലോ, കുത്തി മലത്തി കളഞ്ഞാൻ മനസ്സിലായടാ. എനിക്ക് ബോഡി ഉച്ചിടാൻ സമയമില്ലാണ്ടായി പോയി. ഇല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ തീർത്ത് കളഞ്ഞേനെ. നിന്നെയൊക്കെ ഞാൻ എടുത്തോളാടാ. അയ്യോ എടാ ഇയാളെന്താ എന്നെ പോലെ ഇരിക്കുന്നേ? എന്തൊരു സാധനം അയാള്, നമ്മളിപ്പോ കൊന്നേനല്ലോ. എടാ ഒരാളെ പോലെ ഏഴാളുണ്ടെന്നല്ലേ പറയാറ്, ഇതങ്ങനെ വല്ല സ്കീമായിരിക്കും. മരണം എന്തായാലും പോയി കിട്ടിയല്ലോ, നമ്മളും ചെയ്തില്ലല്ലോ. നമുക്ക് വേഗത തീർക്കാം, വാടുത്തു നോക്കാം. എടാ പിള്ളേരെ ഇവിടെ നോക്കടാ. എടാ ഇത് ഏതേ അപ്പാപ്പൻ? അപ്പാപ്പൻ നിന്റെ മറ്റവൻ. നീയാ കേശവന്റെ മകനല്ലോ? അതെ. നിനക്ക് പഠിയല്ലോ അയാളാ? ഇല്ല ഞാൻ പഠിക്കാണ്. പഠിക്കാണെങ്കി എന്നാ? ഞാനൊക്കെ പണ്ട് പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോ ജോലി കൂടെ ചെയ്തിരുന്നു. ഏയ് പഠിപ്പും ജോലി ഒരുമിച്ച് ബുദ്ധിമുട്ടായിരിക്കും. നീ ഏതാ? ഞാൻ എന്റെ കൂട്ടുകാരൻ. നീയാണ് ഇവന്മാരെയൊക്കെ വഴി തെറ്റിക്കുന്നത്? ഏയ് അങ്ങനൊന്നുമില്ല. ഇപ്പത്തെ പിള്ളേരുടെ കൂട്ടുകെട്ടേ ശരിയല്ല. ഞാൻ കുഴമ്പൊക്കെ തേച്ചൊന്ന് കുളിക്കാൻ പറ്റുമായിരുന്നു, അതിനിടയ്ക്ക് പിള്ളേർ വിളിച്ചത്. അല്ല അപ്പാപ്പനിപ്പോ എവിടുന്നാ? ഈ വെള്ളയും വെള്ളയും കണ്ടിരുന്ന് എനിക്ക് മനസ്സിലായില്ലടാ, അങ്ങ് സ്വർഗത്തൂന്നാടാ. സ്വർഗത്തിലാണോ? സ്വർഗത്തിൽ ഭയങ്കര സുഖാണെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഏ എന്തോ സുഖം, നമ്മളപ്പോ ഉള്ള ബാച്ചിലേഴ്സ് ഒന്നും സെറ്റ് ആവില്ല. അല്ല അപ്പൂപ്പൻ, ഡോണ്ട് കോൾ മീ അപ്പൂപ്പൻ, കോൾ മീ റോക്കി. അപ്പോ റോക്കി ഭായി ഇപ്പോ സിംഗിൾ ആണോ? സിംഗിൾ അല്ല, ഡബിൾ ആയിരുന്നു. എനിക്ക് രണ്ട് ഭാര്യമാരായിരുന്നു, രണ്ടുപേരും മരിച്ചു. അപ്പൊ പിന്നെ ഞാൻ ബാച്ചിലർ ആയില്ലേ? ഓ ഓ അങ്ങനെ. അല്ല റോക്കി ചേട്ടൻ എങ്ങനെ മരിച്ചു? ഞാൻ നമ്മുടെ തോപ്പുംപടി പറഞ്ഞ കൂടെ മോർണിംഗ് വാക്കിന് പോയതായിരുന്നു. നമ്മുടെ സുമതി നമ്മടിയില്ലേ, അവരെയും ചേർത്ത് പിടിച്ചു. അപ്പൊ ഒരു തറയേർത്ത് ചേർക്കൻ അവന്റെ ശവടം കൊണ്ടുവന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറ്റി. നീ ഒന്ന് ചോദിച്ചു ചേട്ടനേ, മരിച്ചിട്ട് ഇപ്പൊ എത്രയായി? ഏകദേശം ഒരു 100-200 ദിവസമായി കാണും. അല്ല അപ്പൊ ഈ ബാച്ചിലേഴ്സിന് എന്താ സ്വർഗത്തിൽ എത്ര പ്രശ്നം? കാര്യങ്ങളൊന്നും നടക്കില്ല. കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് വെച്ചാ എന്താ റോക്കി ചേട്ടൻ ഉദ്ദേശിച്ചേ? വാട്ടിയത് കിട്ടില്ല. ഓ സാധനൊന്നും കിട്ടൂലേ, ആ മരിക്കാനുള്ള മൂടങ്ങോട്ട് പോയി. എന്നാ ശരി റോക്കി ചേട്ടൻ പൊക്കോളൂ, പോവാനോ? എങ്ങോട്ട് പോവാൻ? എന്നെ വിളിച്ചും വരുത്തി എന്റെ ഗുളിയും മുടക്കി എന്നോട് പോവാൻ. നീ വാട്ടി ചെയ്ത് കിട്ടാതെ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. അയ്യോ ചേട്ടൻ ഞങ്ങൾ കഴിക്കാറില്ല. ആ നീ ആ വാട്ടി ചേച്ചവന്റെ മോനല്ലേ, എന്റെ അടുത്ത് വിളച്ചിലെടുക്കത് കേട്ടാ. ഇതിപ്പ വലിയ മാരണായല്ലോ, ഇതിപ്പോ ടൈം ഇത്ര ആയില്ലേ, നാളെയാണെ 1st അല്ലേ, ഇവിടുന്ന് കുപ്പ് കിട്ടുന്ന ഇതിപ്പോ. നാളെ നമുക്ക് മിലിറ്ററി എന്തെങ്കിലും കിട്ടുമോ നോക്കിയാലോ? ചിലപ്പോ അതൊക്കെ ഓക്കെ, ആദ്യം ഇതൊന്ന് തീരട്ടെ. എന്താടാ ഒരു കുച്ചു കുച്ചുപ്പ്? ഇല്ല അപ്പൂപ്പ അവിടെ ഇരിക്ക്, ഞാൻ എന്തേലും നോക്കട്ടെ. തൽക്കാലം നിങ്ങൾ അവിടെ ഇരിക്കി, ഞങ്ങളടുത്ത ആളെ വിളിക്കട്ടെ. നിങ്ങളെ വിളിക്ക്, ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ. നമസ്കാരം നമസ്കാരം. ഇരിക്കി, എനിക്ക് തന്നെ വോട്ട് ചെയ്യണം കേട്ടോ. നമസ്കാരം ചേട്ടാ. ചേട്ടനാ ജനതാ പാർട്ടിയുടെ മുന്നേ എംഎൽഎ അല്ലേ? ഞാൻ തന്നെ. ഉപതെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഇപ്രാവശ്യവും എനിക്ക് തന്നെ വോട്ട് ചെയ്യണം കേട്ടോ.
എടാ അവിടെ ഇലക്ഷനൊക്കെ ഉണ്ടോ? അതിനെപ്പെട്ടുള്ള പലതും അവിടെ ഉണ്ടല്ലോ. അല്ല ചേട്ടനിപ്പോ എവിടുത്തെ സ്ഥാനാർത്ഥിയാ? ഞാൻ നരകത്തിലെ. ഒരുപാട് ജനനന്മാര് ചെയ്ത ചേട്ടനെ നരകത്തിൽ. ചേട്ടനാ പാലത്തിന്റെ എന്തോ ഒരു നന്മ കൂടി പോകണ്ട. അവൻ അവിടെ എത്തിയത് 50 ലക്ഷത്തിന്റെ പാലം 12 ലക്ഷത്തിന് അവൻ പണിത്. എന്നിട്ട് ഉദ്ഘാടനവും തന്നെ അവനും അവന്റെ MLA വണ്ടിയും കൂടി ദേ ഉടയിലോട്ട്. ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രം. ഇയാൾ മറ്റേ പാർട്ടിയുടെ ആളാണ്. പിന്നെ ഇതിനൊന്നും തെളിവില്ല. ഹായ് ശരി, നല്ല കഥ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്നെയും കാത്ത എന്റെ അണികൾ അവിടെ ഇരിപ്പുണ്ട്. എന്റെ ചിഹ്നം പോത്തുംകുട്ടി. ജയ് നരകം. എന്ത് മനുഷ്യന്മാരെ ഇവരൊക്കെ? ഇവന്മാരൊക്കെ എവിടെ പോയാലും ജീവിക്കും. അതാണ് ഫുള്ള് ഉടായ്പ. നീ എന്തായാലും അടുത്ത് നോക്കി വരുമ്പോ കാണാം. അപ്പാപ്പ നീക്കുന്നുട്ടോ അടുത്ത്. ഞാൻ വീണ്ടും നിങ്ങളുടെ അഭിരുദ്ധ പ്രകാരം ഞാൻ വീണ്ടും നിങ്ങളുടെ ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ് ഗായ്സ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ നമ്മളെ 3 പേരെയാണ് വിളിച്ചിരിക്കുന്നത് ഗായ്സ്. ഇത് ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡാർക്ക് മോഡ് കാണാം ഗായ്സ്. ഇന്ന് ഇവരുടെ സന്തോഷകരമായിട്ടുള്ള മൊമെന്റ്സ് ആണ് ഇന്ന് നമ്മുടെ ചാനലിലൂടെ കാണാൻ പോകുന്നത് ഗായ്സ്. നോക്കൂ ഗായ്സ്, ഇവിടെ നമുക്ക് കുറച്ച് പോസ്റ്റേഴ്സ് കാണാം. ഇവരും നമ്മളെ പോലെ യൂട്യൂബേഴ്സ് ആണ് ഗായ്സ്. ഹാപ്പി അല്ലേ നിങ്ങൾ? ഇന്ന് നമ്മൾ അടിച്ചു പൊളിച്ച് തീർക്കുന്നു ഗായ്സ്. വളരെയധികം വളരെയധികം AC ഒക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് തീർത്തിരിക്കുകയാണ് ഗായ്. അയ്യോ ചേട്ടാ, അതിനോട് ഫുഡൊന്നും ഇല്ല തിന്നാൻ തോന്നൂല. അല്ല ചേട്ടാ, ചേട്ടനെ കാണാണ്ട എന്നുള്ള കേട്ടത് എന്തുപറ്റി? അപ്പൊ അതിനെ കുറിച്ച് അറിയില്ലേ? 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 അങ്ങനെയാണെങ്കിൽ എന്റെ സോട്ടൂബ് ചാനൽ കയറി കാണുക. അതെന്താ സോട്ടൂബ് എന്ന് പറയില്ലേ? സ്വർഗം യൂട്യൂബ് ചാനൽ. എന്റെ പറഞ്ഞ രഹസ്യം വരണമെങ്കിൽ എന്റെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോട് ചേർത്തുള്ള ബെൽ ബട്ടൺ ടിക് ടിക് ഗൈസ്, ടിക് ടിക്. ഓ ഗൈസ്, അപ്പൊ എനിക്ക് പോവാ സമയ ബഗൈ. അപ്പൊ നിങ്ങൾ 3 പേരും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്തൂ. അപ്പൊ ഓൾഡ് മാൻ, ഐ ആം ഗോയിങ് നോട്ട് ടു ഓൾഡ് മാൻ. ടാറ്റാ. എന്ത് ജീവിയാടാ? ചാരല്ല പോട്ടെ. ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇയാളേതാ? നിന്നെ കണ്ടത് എന്നെ കഞ്ചാവിലൊക്കെണ്ടല്ലോടാ. ഇല്ല ഏട്ടാ, ഇവിടെ കഞ്ചാവില്ല. മുടി വെട്ടാൻ കാശില്ലാത്തോണ്ടാണ് ഏട്ടാ. എന്തിനാണ് വിളിച്ചത്? ഞാനിത് വെറുതെ കളിച്ചപ്പോ. പോലീസുകാരനാണോട്ടോ നിന്റെ കളി? സാറ് ക്ഷമിക്കണം, ഞങ്ങൾക്കൊരു തെറ്റുപറ്റിയതാ. അല്ല, സാറ് സ്വർഗത്തിൽ നിന്നാണോ? ചെറുക്ക, പോലീസുകാർ അങ്ങോട്ട് ചോദിക്കും, നീ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട. സോറി സാർ, ഞാൻ ഇനി ചോദിക്കില്ല. ഇനി ആ നിന്നെയൊക്കെ ഞാൻ എടുത്തോളാം. ആ അങ്ങനെ അത് പോയി കിട്ടി, സമാധാനായി. ഇവിടെ ഒരാളില്ലായിരുന്നോ? ഒരു അപ്പൂപ്പൻ. ആ അപ്പൂപ്പൻ, നീ തന്റെ അടിയിലെങ്ങാനും. മക്കളെ, ആ പോലീസ് താരം പോയോ? ആ പോയി. അല്ല, റോക്കി ചേട്ടനെ നിന്നെ വിളിച്ചിരിക്കണേ ഇനി. ഓ, ഈ പണ്ടേ പോലീസ് താരം അലർജിയാണോ? പുള്ളി എന്തോ വേലത്തര ഒപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുത്ത ആള് വിളിക്കാലേ. ഞങ്ങൾ അതാ ഇപ്പം വെറുതെ കബഡി നിരത്തിയപ്പോ ചേട്ടൻ വന്നു. അങ്ങനെ വിളിക്കണേ. സ്വർഗത്തിലൂടെ മാലകം എല്ലാം കറക്റ്റ് സമയത്ത് കഴിഞ്ഞു നോക്കണ ഞാനാണ്. എല്ലാവർക്കും ഭയങ്കര പേടിയാ. ഓ കേറിങ് ആങ്ങളാ. ആങ്ങള എങ്ങനെയാ മരിച്ചത്? അത് പിന്നെ സെക്കൻഡ് ഷോ കഴിഞ്ഞവനെ ഒഴിക്ക്. റോഡ് സൈഡിൽ കണ്ട 2 ചേച്ചിമാരോട് ഒന്ന് സമയത്ത് വീട്ടുകാർ ഉപദേശിച്ചത്. അതുകൊണ്ട് ഇപ്പൊ എങ്ങനെ മരിക്കുക? അത് പിന്നെ ഇവനെ ഉപദേശിച്ച പെണ്ണുങ്ങളില്ലേ, വനിതാ പോലീസായിരുന്നു. അവരുടെ തലമുണ്ടെങ്കിൽ ആദ്യം 2 എണ്ണം കിട്ടിയപ്പോളാ ഇവൻ തുറക്കത്തിലോട്ട് കെട്ടിയെടുത്ത്. കേറി ഞങ്ങളെന്ന് വിട്ടോളൂ. അപ്പോ ശരി എന്നാ. അപ്പൂപ്പാ നമുക്ക് അടച്ചു കാണട്ട.
എന്നിട്ട് വയ്യ. പിള്ളേരെ കഴിക്കാൻ വല്ലതും ഉണ്ടോ? ഞാൻ വീടിന്ന് കുറച്ച് ചോറ് സാമ്പാറും കൊടുന്നുണ്ട്, അത് മതിയോ? ചോറ് സാമ്പാറോ? അപ്പൊ ചിക്കൻ ബിരിയാണി ഒന്നും കൊണ്ടുവന്നില്ലേ? ശേ, വൃത്തിയട്ടവൻ നശിപ്പിച്ചു. ഓ അതല്ലേ, കടിച്ചു പറിക്കാൻ വല്ലതും ഉണ്ടോ? സസ്യാഹാരം കഴിച്ചു മടുത്തു. ഫ്രിഡ്ജിൽ നാല് മുട്ട ഇരിക്കുന്നുണ്ടാവും. മുട്ടൊന്നുമില്ല. ഇല്ല, മുട്ടുണ്ട്, മുട്ടുണ്ട്, മുട്ടുണ്ട്. എന്തോന്നറിയാം, മുട്ട ഞാൻ പോയൊരു ബുൾസൈ ഉണ്ടാകട്ടെ. അല്ല, ഒരു രണ്ടക്ക് മഞ്ഞക്കുരു പൊട്ടാണ്ട് എനിക്ക് തരുവത്തെ. പോയടാ, അവൻ്റെ ഒരു മഞ്ഞക്കുരു. ഇയാളെന്ത് മനുഷ്യനാണ്, ആകെ ഉണ്ടായിരുന്ന മുട്ടയും പോയി, സാമ്പാറും ചോറും കൊണ്ട് വന്നേക്കണു. എടാ നീ അത് വിട്, നീ അടുത്ത ആളെ വിളിക്ക്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തു പോയി ഫുഡ് കഴിക്കാ. എന്തായാലും അവസാനത്തെ ആളാണ്, ഇതേലും നമുക്ക് നല്ലത് വന്നാ മതിയായിരുന്നു. ഞങ്ങളിതൊന്ന് പരീക്ഷിച്ചതെന്നു. ഈ വയസ്സാം കാലത്ത് എന്തിനാ മക്കളെ എന്നെ പരീക്ഷിക്കാൻ വിളിക്കുന്നത്? ആ കുടുംബ വഴക്കിലെ സുചിത്രയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് എന്നെ നിങ്ങൾക്ക് വിളിക്കാൻ തോന്നിയല്ലോ, കുരുത്തൻ കെട്ടവന്മാര്. സോറി അമ്മച്ചി, ബുദ്ധിമുട്ടിച്ച് ക്ഷമിക്കണം. അല്ല, ഒരു ഡൗട്ട്, എങ്ങനെയാണ് മരിച്ചത്? ഞാനൊരു മോർണിംഗ് വാക്കിന് പോയതായിരുന്നു. എന്റെ കൂടെ വന്നൊരാളെ ബൈക്ക് വന്നിടിച്ച് തെറിപ്പിച്ചു. ആ ഷോക്കിൽ എനിക്ക് അറ്റാക്ക് വന്നു. പറയുമ്പോ തന്നെ ഇപ്പൊ നെഞ്ചിലൊരു വേദന. എന്നാ മുമ്പ് പൊക്കോളൂ, വൈകണ്ട. നീ മക്കളെ ഒരു കൊട്ടിയ കുഴപ്പമുണ്ടോ? റോക്കിച്ചേട്ടാ, രവണി, നീ എന്താ ഇവിടെ? എന്റെ റോക്കിച്ചേട്ടാ, ഈ പിള്ളേരെ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നെ. റോക്കിച്ചേട്ടനോ? രവണി, എന്നെ ഈ പിള്ളേരെ വിളിച്ചതാ? റോക്കിച്ചേട്ടാ, നീ എങ്ങനെയാ മരിച്ച രവണി? നിങ്ങൾ പോയ വേദന എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ നെഞ്ചു പൊട്ടിയാ മരിച്ചു. നിന്നെ കണ്ടപ്പോ എന്റെ ഹൃദയത്തിലൊരു സ്പാർക്ക്, സോറി, ഹൃദയത്തിലൊരു സ്പാർക്ക്. അതെ അതെ അതെ, ഇത് എന്താ ഇവിടെ, എന്തൊക്കെ അക്രമം ഇവിടെ നടക്കണേ? നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? വെറും ഫ്രണ്ട്സ് അല്ല, ഞങ്ങള് തമ്മില് സ്വർഗത്തിന്റെ കവാടം അടയ്ക്കുന്നതിന് മുന്നേ എനിക്ക് പോണം. അവന്റെ കാര്യം ഞാൻ സത്യം. വാ, നമുക്ക് പോവാം. പോവാം. അല്ല റോക്കി ചേട്ടാ, അപ്പൊ കുപ്പി വേണ്ടേ? നീ എന്തിനാടാ കുപ്പി? ചേടാ, അടിപൊളി.